എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുത്തൻ പുതിയ കിണ്ണം കാച്ചി അടിപൊളി കിടുക്കാച്ചി വീഡിയോയിലേക്ക് എല്ലാ മച്ചാമാർക്കും മച്ചാതികൾക്കും സ്വാഗതം. അപ്പൊ മച്ചാമാരെ, ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാം കേട്ടോ. അപ്പൊ മച്ചാമാരെ, ഇന്ന് നമ്മള് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇത് നമ്മുടെ ആശാഭവനിലെ മുത്തുമണികൾക്ക് കൊടുക്കാൻ വേണ്ടി ഇന്ന് ദയാ എന്ന് പറയുന്ന നമ്മുടെ ഫാമിലി മെമ്പർ സ്പോൺസർ ചെയ്തിരിക്കുന്നതാണ് നമുക്ക് ഇന്നത്തെ ഫുഡ് കേട്ടോ. അവര് ഇന്നാള് നമ്മള് ആശാഭവനിൽ ചെന്നപ്പോഴത്തേക്കും അവിടുത്തെ സിസ്റ്റർ പറഞ്ഞായിരുന്നു ഇവിടെ വിറകൊക്കെ വളരെ കുറവാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അവര് ഇന്നലെ വിറകും റെഡിയാക്കി തന്നത് ഇന്നലെ ഞങ്ങൾ കൊണ്ടു കൊടുത്തു. അപ്പൊ ഇന്ന് നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അവരുടെ കുഞ്ഞുങ്ങളുടെ പേര് ചെയ്യണമെന്നാണ് ഈ ദയ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പൊ കുഞ്ഞുങ്ങളുടെ പേര് പറയൂ. അസായൽ അനായൽ എന്നാണ് കുഞ്ഞുങ്ങളുടെ പേര്. ദൈവം അവർക്ക് വലിയ അനുഗ്രഹങ്ങൾ കൊടുക്കട്ടെ, ദൈവം അവരെ കൂടെ നിർത്തട്ടെ കേട്ടോ. വലിയ മനസ്സാണ്, ഇത്രയും വലിയൊരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ആലോചിക്കുമായിരിക്കും എന്തിനാണ് എപ്പോഴും ഇവരെ കാണിച്ചോണ്ട് ഇങ്ങനെ ഒരു കുഞ്ഞുങ്ങളെയൊക്കെ കാണിച്ചോണ്ട് വീഡിയോ എടുക്കുന്നതെന്ന് ചോദിക്കുമായിരിക്കും. പക്ഷെ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് നമുക്ക് ഈ ഒരുപാട് ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് പങ്കെടുക്കാൻ പറ്റിയത്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടേച്ച് ഇതുപോലെ ഫുഡ് ഉണ്ടാക്കാനായിട്ട് അല്ലേ മറ്റു ഒരു വിറകായിട്ടും ഒക്കെ ചെയ്യാനായിട്ട് മനസ്സ് വരുത്തുന്ന കേട്ടോ. അവർക്കൊക്കെ അധികം ഒത്തിരി കിട്ടുന്ന ഒരു ആൾക്കാരല്ല. അപ്പൊ അവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒത്തിരി ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഒരു നേരത്തെ ഫുഡെങ്കിലും അവർക്ക് എത്തുന്നുണ്ട്, നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആരും നെഗറ്റീവ് പറയരുത്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന ആൾക്കാരൊക്കെയാണ് ഇനിയും ചെയ്യാനായിട്ട് ശ്രമിക്കുക അല്ലേ. ഞങ്ങൾക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് യാതൊരു മടിയില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ഫ്രൈഡ് റൈസ് അത് പറയും ചില്ലി ചിക്കൻ. പപ്പ നടുവേദനയായിട്ട് ഇഞ്ചക്ഷൻ എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരിക്കും നമ്മൾ ഒരിക്കും പുള്ളിക്ക് സ്വന്തമായിട്ട് ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നു മണിനാഥം, നമ്മുടെ തൂക്കാലത്ത്. അപ്പൊ ഈ കൊറോണ കാരണം കച്ചവടം കുറഞ്ഞു പോയി കേട്ടോ, അത് കാരണം നിർത്തിയേ പോകും. കണ്ണഞ്ചേട്ടെ അബോള അരിയുന്നത് എല്ലാവരും കട്ട ഫാൻസ് ആട്ടോ. കൈ കുറിച്ചേക്കല്ല കേട്ടോ, ഇതുപോലെ അരിഞ്ഞെടുക്കണം. അപ്പൊ മച്ചാമാരെ, നമ്മുടെ ചിക്കൻ എല്ലാം കഴുകി വൃത്തിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ദേണ്ട കണ്ണഞ്ചേട്ടൻ ദേണ്ട മാരകമായിട്ട് ദേണ്ട പച്ചക്കറി എല്ലാം അരിഞ്ഞ് ദേണ്ട ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെ ഇതെന്നതിനുള്ള ചേട്ടായി ഫ്രൈഡ് റൈസിനുള്ളതാണ് ഈ സംഭവം അരിഞ്ഞു വെച്ചേക്കുന്നത്. ചിക്കൻ ഉള്ളത് നമുക്ക് വേറെ അരിയാം. ഞങ്ങൾ പടപടേന്നാണ് പരിപാടി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ വരാനായിട്ടുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പൊ നമുക്ക് നേരെ തന്നെ ബാക്കിയുള്ള പരിപാടിയിലേക്ക് പോകാം. നല്ല ഒന്നാം തരം പൊറോട്ടയും നല്ല അടിപൊളി ഗ്രേവി ഗ്രേവി ഞങ്ങൾ കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. ഞങ്ങള് വിഷം നൂപ്പാട് വന്നു, അത് കാരണം അമ്മ രാവിലെ ഒന്നും ഉണ്ടാക്കിയില്ല. എന്നാന്ന് വെച്ചാൽ അമ്മച്ചിക്ക് രാവിലെ വയ്യായിരുന്നു, അത് കാരണം ഞങ്ങൾ രണ്ട് പൊറോട്ട മേടിച്ചു. അത് കഴിക്കുമല്ലോ. ക്യാമറമാനാണേ, കണ്ടിട്ടില്ലാത്തൊരു കണ്ടു നമ്മളെ പുതിയ സബ്സ്ക്രൈബർ. അപ്പൊ ഇപ്പത്തെ ക്യാമറമാനാണ് ഈ വീഡിയോ അത് ആഷിക്കാശൻ. നമ്മള് അധികം പരിപാടി ചെയ്ത് വെറുപ്പിക്കുന്നില്ല. നമ്മുടെ ചിക്കൻ എല്ലാം കഴുകി നല്ല ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ അകത്തോട്ട് ഇനി എന്നെ ഇട്ടുന്നേ ഉപ്പ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉപ്പിട്ട് കൊടുക്കുന്ന ആരാ കണ്ണഞ്ചേട്ടൻ. ഇതിന്റെ അകത്ത് ഇനി അല്ല കോൺഫ്ലവർ ഇടുന്ന ആരാ കണ്ണഞ്ചേട്ടൻ. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ആരാ ഷേവിൻ ചേട്ടൻ. അമ്മച്ചി അവിടെ ഉണ്ട് പറ. അമ്മച്ചി അവിടെ നിന്ന് ഇപ്പൊ ഉണ്ട്. അതാരാ അമ്മച്ചി. ഇതാരാ ടുട്ടുപോലിരിക്കും ഇത്. ഇതാരാ ഇനി നമ്മുടെ കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇൻഗ്രീഡിയൻസ് എല്ലാം പഠിച്ചല്ലോ. ഓക്കെ ആയല്ലോ. ഇനി ഇവനെ ഇങ്ങോട്ട് ഇളക്കണം. ഇതുപോലെ ഇങ്ങനെ ഇളക്കി അങ്ങോട്ട് പരുവാക്കി കോഴിയുടെ പൂവല് വരെ ഇവിടെ കേക്കണം.
അത് തൂക്കുവാളത്തിന്റെ പ്രത്യേക കോഴി, നാടൻ കോഴിയാണ് നിങ്ങൾ ഇപ്പൊ കണ്ടത്. ഇളക്കട്ടോ, ഇളക്കി നല്ല പരുവാക്കിയിടുക. ചില്ലി ചിക്കനുള്ള സാധനം എല്ലാം നല്ലോണം കുഴച്ച് വൃത്തിയാക്കി ഇവിടെ റെസ്റ്റ് നോക്കുക. എത്ര മിനിറ്റ് നോക്കണം? 10-20 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഇനി അപ്പൊ നമുക്ക് റൈസിന്റെ ഓക്കെ. അപ്പൊ നമ്മുടെ മെയിൻ പരിപാടിയിലേക്ക് കടക്കുകയാണ്. വിത്ത് കണ്ണൻ ചേട്ടൻ, വിത്ത് ടൈമിംഗ് വെച്ച നമ്മുടെ ഈ വെള്ളം വെച്ചിട്ടുണ്ട്, അത് നല്ലവണ്ണം തിളച്ചു വരണം കേട്ടോ. എന്നിട്ട് വേണം നമ്മള് കുതിർത്ത് വെച്ചിരിക്കുന്ന റൈസ്. എന്നാ റൈസ്? ബാസ്മതി റൈസ്. അപ്പൊ റൈസ് നല്ല കുതിർന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ മച്ചന്മാരെ, നല്ല സൂപ്പർ കണ്ണാപ്പയാണ്. ഈ കണ്ണാപ്പ വെച്ചാണ് നമ്മൾ ഇന്ന് കോരി ഈ അരിയൊക്കെ എടുക്കാൻ പോകുന്നത്. അപ്പൊ മച്ചന്മാരെ, ഞാൻ അരി ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. നമ്മൾ അരി ഇട്ട് കൊടുക്കുവാണ്. നല്ലവനെ കുതിർന്ന ബസ്മതി റൈസ് ആണ് ഞങ്ങൾ മേടിച്ചിരിക്കുന്നത്. അപ്പൊ അതങ്ങോട്ട് ഇട്ട് എല്ലാം കൂടെ വെച്ച് കണ്ടോ, പെരപെരപെരാന്നങ്ങോട്ട് അരി വീഴ് കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് നിറയും. മഴ പെയ്യുമ്പോഴ് നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി, ഇടി വെട്ടുമ്പോഴ് നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി, മഴ പെയ്യുമ്പോഴ് നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി, ഇടി വെട്ടുമ്പോഴ് നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി. തകതീതകരാരിക്കണ്ടാരാരോ വെയില് വരുന്നുണ്ട് കേട്ടോ. അന്തരീക്ഷമൊക്കെ മാറിയിട്ട് നല്ല വെയില് വരുന്നുണ്ട്. അത് തന്നെ മനസ്സിന്, വെയിലാകുമ്പോ തന്നെ നമ്മുടെ മനസ്സിനൊരു സംതൃപ്തി അല്ലടാ, അതൊരു പോസിറ്റീവ് എനർജിയാ അല്ലേ. അപ്പൊ നമുക്കിത് വരുന്നു. റൈസ് നമ്മള് കോരിയെടുക്കുവാണ്, നല്ലോണം വെന്തു അല്ലേ. നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇത് നല്ലവനെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി തന്നെ ഇട്ട് കൊടുക്കുന്ന ഇഞ്ചി, ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം ഇട്ടു. ക്യാരറ്റ് ഇട്ട് കൊടുക്കുവാണ്. ക്യാരറ്റ് വീഴുന്നതാണ്, നല്ല കളർഫുൾ ആയിട്ട്. അപ്പൊ നമ്മുടെ ഈ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഇത് ഉണ്ടാക്കുമ്പോഴത്തേക്ക് എല്ലാ സാധനങ്ങളും നമ്മുടെ ഫ്രൈഡ് റൈസ് ആവുകയുള്ളൂ. ഇതിനകത്ത് ആരും പിച്ചിച്ച് കാണിക്കില്ല അല്ലേ കണ്ണ ചേട്ടാ. എല്ലാ പച്ചക്കറികളും ഇട്ട് കൊടുക്കണം കേട്ടോ, നമ്മളെ കൊണ്ട് പറ്റുന്നതല്ല. സ്വാമി മൂത്ത് വരട്ടെ. അപ്പൊ അച്ഛന്മാരെ കുറച്ച് ഉപ്പൂഴിട്ട് കൊടുത്തിട്ടുണ്ട്. കൈവിന് അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അവന്റെ കയ്യിലെ വളയുണ്ട്, ഇടിവളയാ. പണ്ടത്തെ കൂളി വെച്ച് ഇരുപത്തന്നെ ഞാൻ ഇരിച്ചിട്ടുണ്ട് കേട്ടോ. എന്നെ മൂർച്ചയാണെന്നറിയാം, ഒറ്റ ഇടി കെട്ടി കഴിഞ്ഞാണ് രണ്ടാഴ്ച കഴിഞ്ഞ് എഴുന്നേക്കുള്ളൂ അവൻ. നീ കുറച്ച് സ്വയാസം കേട്ടോ, കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കണ്ണൻചേട്ടന്റെ സ്വന്തം കൈപ്പടയിൽ തീർത്ത സോയാ സോസാണ്. ഇനി അടുത്ത് കുരുമുളക് പൊടി കേട്ടോ. ഇനി കുരുമുളക് പൊടി അടുപ്പത്തും. അതും കണ്ണൻചേട്ടന്റെ കൈപ്പടിയിൽ തീർത്ത കുരുമുളക് പൊടിയാണ്. അത് പാക്ക് ചെയ്ത് വെച്ചതേ ഉള്ളൂ, വേറെ കമ്പനിയുടെ കവറൊക്കെ അല്ലേ. കമ്പനിക്ക് ഒരു പ്രമാണം കണ്ടോട്ടെ. നമുക്ക് പവർ വരട്ടെ, പവർ. അടുത്ത് നമ്മൾ റൈസ് ഇടുക കേട്ടോ. നമ്മൾ നേരത്തെ കോരി വെച്ചിരുന്ന റൈസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. വേറെ റൈസ് ഇരിപ്പുണ്ട്, അതെല്ലാം കേട്ടോ. ഈ പാത്രത്തിൽ കൊള്ളുക. അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ ഇങ്ങനെ ഇളക്കണം കേട്ടോ. അതെ അതെ, നമ്മുടെ
ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചില്ലി ചിക്കൻ വെക്കാൻ പോവാണ് കേട്ടോ. വേറെ എവിടെയല്ല, ഇവിടെ തന്നെ. അപ്പൊ നമ്മള് ഈ ചിക്കൻ വറുത്ത് എടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. നമ്മള് മുമ്പേ റെസ്റ്റിന് വെച്ച ചിക്കൻ വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട് ആവശ്യത്തിന്. അതൊന്ന് വറുത്ത് നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മുടെ ചിക്കനുമായിട്ട് വേണ്ട അങ്ങോട്ട് വറക്കാലിട്ട് പോവാണ് കേട്ടോ. അങ്ങോട്ട് കിട്ടോ, വറുത്ത് വാരി നമുക്ക് കിട്ടോ. ഒന്ന് വറുത്ത് നമുക്ക് ഓരിയെടുക്കാം. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി ഉള്ള പരിപാടിയിലേക്ക് നമ്മൾ കടക്കുന്നത്. അപ്പൊ മച്ചാമാരെ, നമ്മള് അടുത്ത ചില്ലി ചിക്കൻ ഉണ്ടാക്കാനായിട്ട് പോവാണ്. വേണ്ട, ചിക്കൻ വറുത്ത് ഇവിടെ കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരത്തെ പരിപാടിയേ ഉള്ളൂ, അതും കൂടെ നിങ്ങൾ ക്ഷമിക്കുക. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ പാക്ക് ചെയ്ത് നമ്മുടെ കുഞ്ഞിനെ എടുത്തോട്ട് പോകാം കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് എന്നാടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ടു. എന്താണെന്നറിയാം, നമ്മളെ കോഴി വറുത്തരാവോ ഇല്ലാത്തതാണ് നമ്മള് റെഡിയാക്കുന്നത്. ആ ഗ്രേവിയും കാര്യങ്ങളും എല്ലാം അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. വെറുതെ എണ്ണ കളയണ്ട, അതിൻ്റെ അകത്ത് തന്നെ സെറ്റാക്കി എടുക്കാം. ഒരു കുഴപ്പവും ഇല്ല, അടിപൊളിയാണ് അല്ലേ. അപ്പൊ അതൊന്ന് മൂത്ത് വറുത്ത്. അപ്പൊ നമ്മളെ അടുത്തതായിട്ട് എന്ന് പറയുന്നത് ഇതുപോലെ ചില്ലി ചിക്കനെ വേണ്ടിയിട്ട് നമ്മൾ അരിയേണ്ടത് ഇതുപോലാണ്. സവോള കട്ട് ചെയ്തെടുക്കണ്ട കേട്ടോ. അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. സവോള ഇട്ട് കൊടുക്കുക. ആദ്യം ഇട്ട ഇൻഗ്രീഡിയൻസ് മൂത്തു, അതിന് ശേഷം സവോള കൊടുക്കുന്നു കേട്ടോ. അതിൻ്റെ ആകും കേട്ടോ, നോക്കിയോ അതിൻ്റെ ആകും കേട്ടോ. പിന്നെ നമുക്ക് ക്യാപ്സിക്കം ഇടാവേ. ക്യാപ്സിക്കം ഇട്ട് കൊടുത്തു. അരി പൊളി, ഒന്ന് പൊരിക്കും, നമ്മൾ പൊരിക്കും. അപ്പൊ അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ സോസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓരോ സോസും ആദ്യം ചില്ലി സോസ്, ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വീഴത്തില്ലേ അടുത്ത് ടൊമാറ്റോ കേട്ടോ. കുരുമുളക് പൊടി കേട്ടോ. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കാശ്മീരി ചില്ലി, കാശ്മീരി എരിവ് കുറഞ്ഞ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആയതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആയതുകൊണ്ട് കുറച്ച് ഇടുന്നുള്ളൂ കേട്ടോ. അതിന് എരിവില്ലാത്ത കാശ്മീരി ആയതുകൊണ്ട് കളർ മാത്രം അവർക്ക് എരിവ് കുറവ്. മറ്റൊന്നേ കോൺഫ്ലവർ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കോൺഫ്ലവർ നല്ല ലൂസ് ആക്കിയിട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി കുറച്ച് ഉപ്പല്ലേ ഏട്ടാ, ഇച്ചിരി ഉപ്പ് കൂടി ഇട്ടു കൊടുക്കും. ഒരേ കളർ നോക്കി, അടിപൊളി, വേറെ ലെവലാ സാധനം കേട്ടോ. ഇവിടെ തന്നെ ഇരിക്കും വേണം, വേറെ ലെവലാ. ഫുഡ് ഉണ്ടാക്കി കാണാൻ ചേട്ടൻ കരഞ്ഞു പോയിരിക്കാണ്, കരഞ്ഞു പോയിരിക്കാണ്. എന്നാ വേണ്ടി ചിക്കൻ ഇടാം കേട്ടോ. ചിക്കൻ ഇടാൻ പോകാം. അപ്പൊ വറുത്ത് റെഡിയാക്കി വെച്ചിരുന്ന ചിക്കൻ ഇട്ട് കൊടുത്തു. ഇനി ഇളക്കി എടുക്കുക. ഇനി നിങ്ങക്ക് വീട്ടിൽ ഈസി ആയിട്ട് ചില്ലി ചിക്കൻ ഉണ്ടാക്കാം അല്ലേ ഏട്ടാ. ഇത് കണ്ടാ മതി നിങ്ങൾ. അപ്പൊ മച്ചന്മാരെ, സംഭവം എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ഫ്രൈഡ് റൈസ്, നമ്മുടെ ചില്ലി ചിക്കൻ, ഇതും കൊണ്ട് ഞങ്ങള് അങ്ങോട്ട് പോവാണ് കേട്ടോ. ഞങ്ങളെല്ലാം റെഡിയായി അല്ലേ കണച്ചേട്ടാ. റെഡിയല്ലേ, നമ്മുടെ ഓട്ടോക്കാരൻ സുഹൃത്ത് വന്നു, ക്യാമറമാൻ ഷൈവി മച്ചാനും ഉണ്ട്, അപ്പം രതീഷ് ഉണ്ട്. അപ്പൊ ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത നമ്മുടെ എല്ലാ മച്ചന്മാർക്കും ഒരുപാട് നന്ദി. എന്നാ പ്രത്യേകം നന്ദി പറയുന്നതെന്ന് പറഞ്ഞാൽ ദയക്കാണ്, ദയക്കും ഫാമിലിക്കും കുഞ്ഞുങ്ങൾക്കും. അപ്പം ഒരുപാട് നന്ദിയും കടപ്പാട് എന്നും ഉണ്ടാവും. അപ്പൊ ഇങ്ങനൊരു ഇതിൽ നമുക്കും പങ്കുചേരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ നമ്മളിത് കൊണ്ട് കൊടുക്കാം. ഞങ്ങൾ വന്നിട്ട് വേണം ഞങ്ങൾക്കും കഴിയാൻ. അതെ അതെ, വീഡിയോ ചില്ലി ചിക്കൻ എല്ലാരും ഉണ്ടാക്കി നോക്കുക. വീട്ടിലൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുക അല്ലേ ഏടെ. പുരിയല്ലേ, ഓക്കെ ഓക്കെ, നമുക്ക് നേരെ പോയേക്കാം. ഓട്ടോറിക്ഷ ദേ അവിടെ കിടക്കുന്നു. പുരിയാണോ? അതെ, എടുത്തോണ്ടേ.
ഹലോ ദയ, ഇന്നലെ വിറക് തന്നു, ഞങ്ങൾ ഓർക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ വിറക് തന്നു, അതിന്റെ കൂട്ടത്തിൽ തന്നെ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കായിട്ട് ഫുഡ് തരണമെന്ന് ദയക്ക് ആഗ്രഹമുണ്ടെന്ന് ടുട്ടു മോനി അവളോട് പറഞ്ഞു. അതനുസരിച്ച് ഇന്ന് ഞങ്ങൾക്ക് ഫുഡും എത്തിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. മക്കളുടെ പേരിലാണ്, നായൽ, അസായൽ, അനായൽ, ഇവരുടെ പേരിലാണ് ഇന്ന് ഫുഡ് തന്നതെന്ന് ഇവർ പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ ആ കുഞ്ഞുങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഒരുപാട് അനുഗ്രഹിക്കട്ടെ. കുഞ്ഞുങ്ങൾ ഇതുപോലെ നന്മ ചെയ്യുന്ന ഒരു മൈൻഡിലേക്ക് വരാനായിട്ട് ദൈവം ഇടവരുത്തിട്ടേ ഞങ്ങൾ പ്രാർത്ഥിക്കാം കേട്ടോ. ഒരുപാട് നന്ദി. ഗോഡ് ബ്ലെസ് യു. ഒരുപാട് സന്തോഷം കേട്ടോ. ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് കൊണ്ട് ആരും നെഗറ്റീവായിട്ട് ഓർക്കരുത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് തരുന്ന ആൾക്കാർക്കാണെങ്കിലും നമ്മളിത് ചെയ്തു എന്നും ബോധ്യപ്പെടുത്തണം. അത് നമ്മുടെ ഒരു സത്യസന്ധതയല്ലേ ചോദ്യം ചെയ്യുന്നതായിട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ ആ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കേട്ടോ, കുഞ്ഞുങ്ങളെ കാണിക്കുന്നൊന്നുമില്ല. അപ്പൊ ശരി, ഓക്കെ, താങ്ക് യു. എല്ലാരും ദൈവം അനുഗ്രഹിക്കും. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രത്യേകം. ഓക്കെ, താങ്ക് യു.